morning. Welcome to Harp Bowl. കേരളത്തിൻ്റെ സാംസ്കാരിക പട്ടണം എന്നറിയപ്പെടുന്ന അല്ലെങ്കിൽ അതിൻ്റെ തലസ്ഥാനം എന്നറിയപ്പെടുന്ന തൃശ്ശൂർ ജില്ലയിലാണ് നാം ഇന്നായിരിക്കുന്നത്. തൃശ്ശൂർ ജില്ലയ്ക്ക് വേണ്ടിയാണ് നാം പ്രാർത്ഥിക്കുന്നത്. കേരളത്തിൻ്റെ കലാമണ്ഡലം, അതോടൊപ്പം തന്നെ സാഹിത്യ അക്കാദമി, ഇതൊക്കെ സ്ഥിതി ചെയ്യുന്ന പട്ടണവും കൂടിയാണ് ഈ തൃശ്ശൂർ. ഗുരുവായൂർ, കൊടുങ്ങല്ലൂർ, വടക്കഞ്ചേരി തുടങ്ങിയ അനുഗ്രഹീതമായ സ്ഥലങ്ങളൊക്കെ, ചാലക്കുടിയൊക്കെ ഉള്ളത് ഈ തൃശ്ശൂർ ജില്ലയിലാണ്. അങ്ങനെയെങ്കിൽ നമുക്ക് ഇന്ന് പ്രാർത്ഥിക്കാം, തൃശ്ശൂർ ജില്ലയിൽ യേശുവിൻ്റെ സംസ്കാരം വെളിപ്പെടുമാറാകട്ടെ, യേശുവിൻ്റെ പട്ടണമായി, ജില്ലയായി ഈ ജില്ല അറിയപ്പെടട്ടെ. അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് ഒരുമിച്ച് പങ്കുചേരാം. This is my desire to honor you, Lord, with all my heart I worship you. And all I have within me I give you praise, and all that I adore is in you. Can we sing together? Lord, I give you my heart. Lord, I give you my heart, I give you my soul, I live for you alone, and every breath that I take, every moment I'm away, Lord, have your way in me. Lord, I give you my heart, I give you my soul, and I live for you alone, every breath that I take, every moment I'm away, Lord, have your way in me. Can we sing it again? This is my desire, Lord, to honor you, Lord, in all that I do, in all that I say, Lord Father, to honor you, Jesus. Come on, join with me. Sing, this is my desire to honor you, Lord, with all my heart, I worship you. All I have within me, I give you praise, Lord. And I give you praise. And all that I adore is in you. This is, I give you my heart, come on. Lord, I give you my heart, I give you my soul, I live for you alone, every breath that I take, every moment I'm away, Lord, have your way in me. Lord, I give you my heart, I give you my soul, I live for you alone, and every breath that I take, the moment I'm away, Lord, have your way in me. Hallelujah. Have your way in our lives, Lord Father. കർത്താവ്, ഞങ്ങളുടെ ജീവിതത്തിൽ ദൈവഹിതം സമ്പൂർണ്ണമായി നിറവേറ്റ എന്ന് പ്രാർത്ഥിക്കുന്നു. ജീവനുമേന്ദേ സർവസ്വവും മുൻപിലു കുമ്പിരുന്നു. ചേർന്ന് പാടുമ്പോൾ ജീവനുമേന്ദേ സർവസ്വവും
Together. Stories of what they think you're like, but I've heard a tender whisper of love in the dead of night, and you tell me that you're pleased and that I am never alone. You're a good, good father. It's who you are, it's who you are, it's who you are, and I'm loved by you. It's who I am, it's who I am, it's who I am. Let's sing it again. Oh, I've heard a thousand stories of what they think you're like, but I've heard the tender whisper of love in the dead of night, and you tell me that you're pleased and that I'm never alone. You're a good, good father. It's who you are, it's who you are, it's who you are, and I'm loved by you. It's who I am, it's who I am, it's who I am. Oh, I've seen many searching for answers far and wide, but I know searching for answers only you provide, 'cause you know just what we need before we say your word. You're a good, good father. It's who you are, it's who you are, it's who you are, and I'm loved by you. It's who I am, it's who I am, it's who I am. You're a good, good father. It's who you are, it's who you are, it's who you are, and I'm loved by you. It's who I am, it's who I am, it's who I am. You are perfect in all of your ways. You are perfect in all of your ways. You are perfect in all of your ways to us. You are perfect in all of your ways. You are perfect in all of your ways. You are perfect in all of your ways to us. Can we sing it together? You're a good father. You're a good, good father. It's who you are.
It's who you are. It's who you are, and I'm loved by you. It's who I am. It's who I am. It's who I am. You're a good, good father. It's who you are. It's who you are. It's who you are, and I'm loved by you. It's who I am. It's who I am. It's who I am. Oh, we declare, Lord, that you are a good father, Lord. No matter what our circumstances is, can we declare that he's a good father? As we keep declaring he's a good father, our situations will keep changing. Amen? God never changes. He's the same yesterday, today, and forever. Hallelujah. Karthave Thrissur Patnathinai Stotram. ഈ പട്ടണത്തെ ഇത്രത്തോളം അവിടുന്ന് സ്നേഹിച്ചുവല്ലോ, ഇത്രത്തോളം കരുണ ഈ പട്ടണത്തിന്മേൽ അവിടുന്ന് കാണിച്ചതിനായി അങ്ങ് സ്തുതിക്കുന്നു. കർത്താവേ, ഈ പട്ടണത്തിലെ എല്ലാ ജനങ്ങളെയും എല്ലാ വിഭാഗത്തിൽപ്പെട്ട ജനങ്ങളെയും ഞങ്ങൾ അവിടുത്തെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. പ്രത്യേകമായ ദൈവജനത്തിനായി സ്തോത്രം, ദൈവസഭകൾക്കായി ദൈവദാസന്മാർക്കായി സ്തോത്രം. അവരെല്ലാം യേശു കർത്താവിൻ്റെ നാമത്തിൽ ഞങ്ങളിപ്പോൾ അനുഗ്രഹിക്കുന്നു. അവരെല്ലാം കർത്താവേ അങ്ങയുടെ സ്നേഹത്താൽ വർദ്ധിച്ചു വരുവാൻ, അവരെല്ലാം കർത്താവേ മറ്റുള്ളവരോട് ദൈവവചനം പറയുവാൻ, ദൈവസ്നേഹത്തെ അറിയിക്കുവാനുള്ള കൃപ അവിടുന്ന് ദൈവജനത്തിനോട് നൽകണമേ. എല്ലാ സ്ഥാപനങ്ങളെയും, തൃശ്ശൂരുള്ള എല്ലാ താവേ ഗവൺമെൻറ് സ്ഥാപനങ്ങളെയും പ്രൈവറ്റ് സ്ഥാപനങ്ങളെയും ഞങ്ങൾ അവിടുത്തെ കാര്യങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. അവിടുത്തെ സ്നേഹത്താൽ അവിടമെല്ലാം നിറയുവാൻ അവിടുന്ന് ഇടപെടുത്തണമേ. അവരെല്ലാം ജീവനുള്ള ദൈവത്തെ അറിയുവാൻ അവിടുന്ന് ഇടപെടുത്തണമേ. കർത്താവേ, ഇവിടുത്തെ എല്ലാ വ്യാപാര സ്ഥാപനങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അവിടെയെല്ലാം കർത്താവേ അവിടുത്തെ സ്നേഹം അറിയുവാൻ, അവിടെയെല്ലാം അങ്ങേ അറിയുവാൻ കർത്താവ് അവിടുന്ന് ഇടപെടുത്തണമേ. കർത്താവേ, മാർക്കറ്റിനായി പ്രാർത്ഥിക്കുന്നു. അനേക ജനം വന്നു പോകുന്ന ഈ സ്ഥലത്ത് കർത്താവേ അവിടുത്തെ സ്നേഹം കർത്താവെ പകരുവാനായി അവിടുത്തെ ദാസന്മാരെ അവിടുന്ന് അയക്കണമേ. അവരെല്ലാവരും കർത്താവെ അങ്ങ് അറിയുവാൻ അവിടുന്ന് ഇടവരുത്തണമേ. കർത്താവെ, എല്ലാ കൈക്കൂലി അഴിമതി കർത്താവെ എല്ലാത്തിനും ദേശത്തെ അവിടുന്ന് വിടുവിക്കണമേ. ആഭിചാരം, വ്യഭിചാരം കർത്താവെ അങ്ങ് കർത്താവെ വെറുക്കുന്ന സകലവിധ അഡിക്ഷനുകളിൽ നിന്നും എല്ലാം ഈ ദേശത്തെ അവിടുന്ന് സ്വതന്ത്രമാക്കുമാറാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, എല്ലാ ഓഫീസസും ഞങ്ങൾ സമർപ്പിക്കുന്നു. ഗവൺമെൻറ് ഓഫീസുകളിലൊക്കെയും ദൈവസ്നേഹം നിറയുവാൻ അവിടുന്ന് സഹായിക്കണമേ. അവരെല്ലാം സത്യമറിയുവാൻ അവിടുന്ന് ഇടപെടുത്തണമേ. സത്യമറിഞ്ഞാൽ ആ സത്യം അവരെ സ്വതന്ത്രനാക്കുമെന്ന് അവിടുത്തെ വചനമായിരിക്കൽ കർത്താവേ, ദൈവിക സത്യം, ദൈവവചനം അവരറിയുവാൻ അവിടുന്ന് ഇടപെടുത്തണമേ. കർത്താവേ, ജനത്തെ ഞങ്ങൾ അനുഗ്രഹിക്കുന്നു. കർത്താവേ, എല്ലാ ദാരിദ്ര്യത്തിലുള്ള പല പ്രയാസങ്ങളുള്ള ജനത്തെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അവിടെയെല്ലാം അവിടുന്ന് വിട്ടുവീക്കണമേ. അവരോടെല്ലാം കർത്താവേ ദൈവസ്നേഹം പറയുവാൻ അവിടുത്തെ ദാസന്മാരെ അവിടുന്ന് അയക്കണമേ. എല്ലാ ഭവനങ്ങളും, തൃശ്ശൂരുള്ള എല്ലാ ഭവനങ്ങളും, എല്ലാ വ്യക്തികളും ഈ സുവിശേഷം അറിയുവാൻ അവിടുന്ന് ഇടപെടുത്തണമേ. എല്ലാ കർത്താവേ സഭാവിഭാഗങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ദൈവവചനപ്രകാരമല്ലാതെ ആരാധിക്കുന്ന എല്ലാ സഭാവിഭാഗങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അതിൻ്റെ തലവന്മാരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ദൈവം അവരെല്ലാം കർത്താവെ അവിടുന്ന് സന്ദർശിക്കണമേ. അവിടുത്തെ വചനം അവർ ഗ്രഹിക്കുവാൻ, അതിനനുസരണം കാണിക്കുവാൻ അവിടുന്ന് അവർക്ക് ഭാഗ്യം കൊടുക്കുമാറാണെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, കർത്താവേ തൃശ്ശൂരിലുള്ള യുവജനങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, യൂത്ത്സിനെ അവിടുന്ന് കർത്താവേ ഏറ്റവും സ്നേഹിക്കുന്നതിനാൽ കർത്താവേ അവരെ അവിടുന്ന് വിട്ടുവിക്കുവാൻ അവിടുത്തെ ഹിതമായിരിക്കാൻ അങ്ങ് സ്തുതിക്കുന്നു. നല്ലൊരു യൂത്ത് മൂവ്മെൻറ്റ് കർത്താവേ തൃശ്ശൂർ ഉണ്ടാകുവാൻ അവിടുന്ന് സഹായിക്കണമേ. കർത്താവേ, തൃശ്ശൂരുള്ള യുവജനങ്ങളെ ഞങ്ങൾ യേശുനാമത്തിൽ അനുഗ്രഹിക്കുന്നു. കുഞ്ഞുങ്ങളെ യേശുനാമത്തിൽ അനുഗ്രഹിക്കുന്നു. അതുപോലെ കർത്താവേ ഞങ്ങളുടെ തൃശ്ശൂരുള്ള കളക്ട്രേറ്റിനെ, കോർപ്പറേഷൻ ഓഫീസിനെ എല്ലാം ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് എല്ലാം നിയന്ത്രിക്കുമാറാണ് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥനയുടേതിനായ സ്തോത്ര മഹത്വം അങ്ങേക്ക് മാത്രം, യേശു നാം തന്നെ. ആമേൻ. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്ന് സാംസ്കാരിക തലസ്ഥാന നഗരിയായ തൃശ്ശൂരിനെ കുറിച്ചാണല്ലോ നാം പ്രാർത്ഥിക്കുകയും തൃശ്ശൂർ ജില്ലയുടെ ചില പ്രത്യേകതകളെക്കുറിച്ചും നിങ്ങളുമായിട്ട് ഒന്ന് ഷെയർ ചെയ്യുവാന്നൊക്കെയാണ് ഞാൻ താല്പര്യപ്പെടുകയാണ്. കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാന നഗരിയാണ് തൃശ്ശൂർ. ഏകദേശം ഒരു മധ്യ ജില്ല എന്നുള്ളത് നമുക്ക് പറയാനൊക്കെ കഴിയും. തൃശ്ശൂർ ജില്ല രൂപീകൃതമായത് 1949 ജൂലൈ 1st. തൃശ്ശൂരിലെ ആധ്യാത്മിക പ്രവർത്തനങ്ങൾക്ക്, അല്ലെങ്കിൽ തൃശ്ശൂരിൽ 19th century ക്രൈസ്തവ പാരമ്പര്യമുള്ള ഒരു മണ്ണാണ് തൃശ്ശൂരിൻ്റേത്. ചരിത്രരേഖകൾ സമർത്ഥിക്കുന്നതനുസരിച്ച് AD 52 യേശുവിൻ്റെ ശിഷ്യന്മാരിൽ ഒരാളായ സെൻ്റ് തോമസ് തൃശ്ശൂരിലെ കൊടുങ്ങല്ലൂരിനടുത്തുള്ള മാലിങ്കരയിൽ കപ്പലിറങ്ങി
തൻ്റെ സുവിശേഷ പ്രചരണം ആരംഭിച്ചു എന്ന് ചരിത്ര രേഖകൾ സമർത്ഥിക്കുന്നു. അങ്ങനെയെങ്കിൽ സുവിശേഷ പ്രചരണത്തിന് തിരി കൊളുത്തിയ തുടക്കം കുറിച്ചൊരു മണ്ണാണ് തൃശ്ശൂരിൻ്റേത്. അതുമാത്രമല്ല, സത്യസുവിശേഷത്തിൻ്റെ കാഹളവുമായി ജർമ്മനിയിൽ നിന്നും മിഷണറി വി നാഖൽ വന്ന് പ്രവർത്തനം ആരംഭിച്ചത് തൃശ്ശൂരിലെ കുന്നംകുളത്താണ്. അദ്ദേഹം പ്രേക്ഷിത ദൗത്യവുമായി 1893 കണ്ണൂരിലെത്തുകയും 1895 കുന്നംകുളത്ത് വന്ന് തൻ്റെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ഇവിടെ ആരംഭിച്ചു. ഇന്നേക്ക് ഏകദേശം 125 വർഷങ്ങൾ മുമ്പാണ് അദ്ദേഹം ആ സുവിശേഷ ദർശനവുമായി ഈ മണ്ണിൽ, തൃശ്ശൂരിൻ്റെ മണ്ണിലെത്തുവാനിടയായിത്തീർന്നത്. 1906 അദ്ദേഹം തൃശ്ശൂരിലെ നെല്ലിക്കുന്ന് എന്ന സ്ഥലത്ത് അവിടെ ഓർഫനേജ് ആരംഭിച്ചു. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തിൻ്റെ പ്രധാന പങ്ക് തൃശ്ശൂർ ജില്ലയിലായിരുന്നു. നമുക്കറിയാവുന്നതുപോലെ ഒട്ടനവധി ഗാനങ്ങൾ അദ്ദേഹം രചിച്ചു. മരണമില്ലാത്ത മരണഗാനം എന്ന പേരിൽ അറിയപ്പെടുന്ന സമയമ്മ വ്രതത്തിൽ ഞാൻ എന്ന ഗാനം വോൾബ്രീറ്റ് നാഗലിൻ്റെ ഒരു വലിയ സംഭാവനയാണ്. തൃശ്ശൂർ ജില്ലയിൽ നിന്നാണ് ഒരുപാട് ക്രൈസ്തവ ഗാനങ്ങൾ പിറന്നു വീണത്. തൃശ്ശൂരിൻ്റെ കുന്നംകുളം, പഴഞ്ഞി തുടങ്ങിയ പ്രദേശങ്ങളിൽ ജീവിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്ത മിഷണറിമാർ നമുക്ക് നൽകിയ നൂറുകണക്കിന് ഗാനങ്ങൾ, നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നമ്മുടെ കൂട്ടായ്മകളിലൊക്കെ നാം പാടി ആരാധിക്കുകയും ആശ്വസിക്കുകയും നമ്മെ ആത്മീക ചൈതന്യത്താൽ നിറയ്ക്കുകയും ചെയ്യുന്ന ഗാനങ്ങളൊക്കെ പിറന്ന വീണ മണ്ണ് തൃശ്ശൂരിൻ്റേതാണ്. നാഗൽ മാത്രമല്ല, സമയമ്മ വ്രതത്തിൽ എന്ന ഗാനം നമുക്ക് നൽകിയ നാഗലിനോടൊപ്പം തന്നെ എന്തതിശയമേ ദൈവത്തിൻ സ്നേഹം എന്ന ഒരൊറ്റ ഗാനം കൊണ്ട് ലോകമെമ്പാടുമുള്ള മലയാളികളുടെ മനസ്സിൽ ഇളം നേടിയ വി തൊമ്മി ഉപദേശിയും, അതുപോലെ തന്നെ പാരിച്ച ദുഃഖത്താൽ, അത്ഭുതം യേശുവിൻ നാമം, യേശുവെ മണാളനെ തുടങ്ങിയ ഗാനങ്ങൾ രചിച്ച പാസ്റ്റർ കെ വി ജോസഫ്, അതുപോലെ കാഹളനാഥം കേൾക്കാറായി കുഞ്ഞാട്ടിൻ കാന്ത എന്ന വളരെ പ്രസിദ്ധമായ ഗാനം ഉൾപ്പെടെ 300+ ഗാനങ്ങൾ രചിച്ച സി വി താരപ്പൻ, ടി വി മാത്യു സന്യാസി, എൻ യേശുവല്ലാതെ ഇല്ലെനിക്കൊരാശ്രയം ഭൂവിൽ എന്ന ഗാനം പാടി നമ്മയൊക്കെ ആശ്വാസത്തിൻ്റെ തീരത്തേക്ക് അടുപ്പിക്കുന്ന എം സി ദേവസി, അതുപോലെ ടി ഡി ജോർജ് മാസ്റ്റർ, ഒടുവിൽ ഇന്ന് അരനൂറ്റാണ്ട് കാലമായി ക്രൈസ്തവ സംഗീത രംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന പാസ്റ്റർ ഭക്തവത്സലൻ, ഇവരുടെ എല്ലാം കർമ്മവേദിയും അവരുടെ പലരുടെയും ജന്മസ്ഥലവും ഈ തൃശ്ശൂരിൻ്റെ പരിസര പ്രദേശങ്ങളായിരുന്നു എന്നുള്ളത് അഭിമാനത്തോടുകൂടെ തൃശ്ശൂർക്കാർക്ക് ഓർക്കുവാനും ദൈവത്തെ സ്തുതിക്കുവാനും അനുഭവമുള്ള കാര്യങ്ങളാണ്. തൃശ്ശൂർ ജില്ലയിൽ പെന്തക്കോസ്ത് പ്രവർത്തനങ്ങൾ തുടങ്ങിയിട്ട് 90 വർഷങ്ങൾ പിന്നിടുകയാണ്. ഒരുപാട് വിശേഷതകൾ തൃശ്ശൂരിനെ കുറിച്ച് പറയാനുണ്ടെങ്കിൽ തന്നെയും ഇന്ന് നമുക്ക് ഇത് ഓർക്കുവാനും ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും അവിടെയുള്ള ജനങ്ങൾ പിന്നെയും കർത്താവിനെ അറിയുവാനും ദൈവസ്നേഹത്തിൽ വർദ്ധിച്ചു വരുവാനും നമുക്ക് പിന്നെയും തൃശ്ശൂരിനെ ഓർത്ത് പ്രാർത്ഥിക്കാം എന്ന് ഞാൻ ഈ സമയം ഓർപ്പിക്കുകയാണ്. ദൈവവചനത്തിൽ നിന്നും ഇന്നത്തെ ചെറിയ ആലോചനയ്ക്ക് വേണ്ടി ഞാനൊരു വേദഭാഗം നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ താല്പര്യപ്പെടുകയാണ്. സംഘർഷങ്ങൾ നിറഞ്ഞ, ആകുലതകൾ നിറഞ്ഞ, വേദനകൾ നിറഞ്ഞ, നാളെയെക്കുറിച്ചുള്ള വിചാരങ്ങൾ നിറഞ്ഞ ഒരു ജീവിതയാത്രയിലാണ് നാം ഇന്ന് ആയിരിക്കുന്നത്. യെശയ്യാപ്രവചനം നാം വായിക്കുമ്പോൾ നമ്മെ ധൈര്യപ്പെടുത്തുന്ന, നമ്മെ ബലപ്പെടുത്തുന്ന, നമ്മുടെ ജീവിതയാത്രയിൽ ആകുലതകളുടെ മുമ്പിൽ അമൃതവർഷമായി പെയ്തിറങ്ങുന്ന ഒരുപാട് ദൈവവചനം നമുക്കവിടെ കാണുവാൻ തൊക്കെ കഴിയും. യെശയ്യാവ് 43:1-2 വാക്യങ്ങൾ വായിക്കുമ്പോൾ, ഇപ്പോൾ യാക്കോബെ നിന്നെ സൃഷ്ടിച്ചവനും ഇസ്രായേലിൽ നിന്നെ നിർമ്മിച്ചവനുമായി യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ വീണ്ടെടുത്തിരിക്കുന്നു, ഞാൻ നിന്നെ പേർ ചൊല്ലി വിളിച്ചിരിക്കുന്നു, നീ എനിക്കുള്ളവൻ തന്നെ. നീ വെള്ളത്തിൽ കൂടി കടക്കുമ്പോൾ ഞാൻ നിന്നോട് കൂടെ ഇരിക്കും, നീ നദികളിൽ കൂടി കടക്കുമ്പോൾ അവ നിന്റെ മീതെ കവിയുകയില്ല, നീ തീയിൽ കൂടി നടന്നാൽ വെന്തു പോകുകയില്ല, അഗ്നിജ്വാല നിന്നെ ദഹിപ്പിക്കുകയുമില്ല, നിന്റെ ദൈവവും ഇസ്രായേലിന്റെ പരിശുദ്ധനുമായ യഹോവ എന്ന ഞാൻ നിന്റെ രക്ഷകൻ. നമ്മെ എത്ര ധൈര്യപ്പെടുത്തുന്ന ഈ പ്രതികൂല സാഹചര്യങ്ങളുടെ മുമ്പിൽ, ഭീതിജനകമായ ജീവിതത്തിൻ്റെ ഈ സാഹചര്യങ്ങളിൽ, ഈ മുന്നോട്ടുള്ള നമ്മുടെ ജീവിതയാത്രയിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ ധൈര്യപ്പെടുത്തുകയാണ്. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഇന്ന് പകൽക്കാലം ഈ രാവിലെ സമയം ദൈവവചനത്തിൻ്റെ മുമ്പാകെ നാം ആയിരിക്കുമ്പോൾ നമ്മുടെ ഉള്ളം ധൈര്യത്താൽ, ദൈവവചനത്താൽ നിറയട്ടെ, ഞാൻ നിന്നെ പേർ ചൊല്ലി വിളിച്ചിരിക്കുന്ന ദൈവമാണ്. അവിടെ ജീവിതത്തിൻ്റെ ഏത് സാഹചര്യങ്ങളും കലങ്ങി മറഞ്ഞ ജീവിതത്തിൻ്റെ അവസ്ഥകളിലും, തിരമാലകൾ നമ്മുടെ ജീവിത പടകിൽ ആഞ്ഞടിച്ചാലും നമ്മോട് കൂടെ ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ട്. നമുക്കറിയാം മർക്കോസിൻ്റെ സുവിശേഷം 6-ാം അധ്യായത്തിൽ നമ്മൾ കടന്നു വരുമ്പോൾ അക്കര
ദേശത്തേക്ക് അവരെ നിർബന്ധിച്ച് യേശു തൻ്റെ ശിഷ്യന്മാരെ അക്കരെ ബേസൈദയിലേക്ക് നേരെ മുന്നോടുവാൻ നിർബന്ധിക്കുന്നതായിട്ട് നാം വായിക്കുന്നുണ്ട്. എന്നാൽ യേശു പ്രാർത്ഥിപ്പാന്തക്കൊണ്ട മലയിലേക്ക് കടന്നുപോയി. അവർ ബേത്ത്സയിദയ്ക്ക് നേരെ അവർ പടകുമായിട്ട് പോകുമ്പോൾ അവർ കാറ്റും കോളും പടകിൽ ആഞ്ഞടിപ്പാന്തക്കൊണ്ടും ഇടയായി തീർന്നു. പടക് കടലിൻ്റെ നടുവിലായി. അവരാകെ ഭയ പരവശരായി തീർന്നു. കാറ്റ് പ്രതികൂലം ആയിത്തീർന്നു. എന്നാൽ നമ്മുടെ യേശു ആ പ്രതികൂലങ്ങളുടെ മുമ്പിലും കടലിന്മേൽ നടന്ന് അവരുടെ അരികെ എത്തിയ കർത്താവാണ്. അവിടെ വായിക്കുന്നത്, കാറ്റ് പ്രതികൂലം ആകൊണ്ട് അവർ തണ്ട് വലിച്ച് വലയുന്നത് അവൻ കണ്ടു. അവർ തണ്ട് വലിച്ച് വലയുന്നത് യേശു കണ്ടു. അവൻ അവരെ വിട്ട് മാറിപ്പോകുകയില്ല. അവൻ ആ നാലാം യാമത്തിലും കടലിന്മേൽ നടന്ന് അവരുടെ അടുക്കലെത്തി പറഞ്ഞു, ധൈര്യപ്പെടുവിൻ, ഞാൻ തന്നെയാകുന്നു, ഭയപ്പെടേണ്ട എന്ന് പറഞ്ഞ് അവൻ പടകിൽ കയറി. കാറ്റ് അമർന്നു, അവിടെ ശാന്തത വന്നു എന്ന് നാം വായിക്കുന്നു. പ്രിയ സ്നേഹിതരെ, നമ്മയൊക്കെ ദൈവം വിളിച്ച് വേർതിരിച്ച് അവൻ മുന്നോട്ട് ഉള്ള യാത്രയിൽ നമ്മെ ആക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജീവിത പടക് അത് അക്കരെ എത്തും വരെയും നമ്മെ സംരക്ഷിപ്പാൻ കരുത്തുള്ള ഒരു കർത്താവാണ് നമ്മെ വിളിച്ചിറക്കിയത്. ശിഷ്യന്മാരെ വിളിച്ച് അവരെ ബേത്ത്സയിദയ്ക്ക് നേരെ മുന്നോടുവാൻ നിർബന്ധിച്ച യേശു നമ്മയൊക്കെയും വിവിധ കാലങ്ങളിലായി, വിവിധ അനുഭവങ്ങളിലായി, വിവിധ ജീവിത സാഹചര്യങ്ങളിലൂടെ നമ്മെ വിളിച്ചു ഏർക്കിയ കർത്താവ് ഒരിക്കലും നമ്മുടെ ജീവിതത്തിൻ്റെ ഇളകി മറിയുന്ന സാഹചര്യങ്ങളിൽ പ്രതികൂലങ്ങൾ നമുക്ക് നേരെ ആഞ്ഞടിക്കുമ്പോൾ, പ്രതികൂല കാറ്റുകളാൽ നാം ഭീതിജനകമായ അവസ്ഥയിൽ കടന്നു പോകുമ്പോഴും ഒരിക്കലേ നമ്മെ കൈവിടുന്ന കർത്താവല്ല. അവിടെ നിന്ന് വായിക്കുന്നത്, കാറ്റ് പ്രതികൂലമാകൊണ്ട് അവർ തണ്ട് വലിച്ചു വലയുന്നത് യേശു കണ്ടു. നാം പലപ്പോഴും വിചാരിക്കും, ജീവിതത്തിലെ പ്രതികൂലങ്ങളാണല്ലോ, എൻ്റെ അവസ്ഥകളെ ആരും കാണുന്നില്ല, ഞാൻ തണ്ട് വലിച്ച് വലയുകയാണല്ലോ, ജീവിതയാത്രയിൽ എൻ്റെ പടക് പട്ടുപോകുമല്ലോ, എൻ്റെ പടക് ലക്ഷ്യം തെറ്റി മറഞ്ഞു പോകുമല്ലോ എന്ന് ചിന്തിച്ചാൽ, പ്രിയ സ്നേഹിതരെ, ഭയപ്പെടേണ്ട, നിന്നെ പേർ ചൊല്ലി വിളിച്ച ഒരു കർത്താവുണ്ട്. അവിടെ വായിക്കുന്നത്, ഞാൻ നിന്നെ പേർ ചൊല്ലി വിളിച്ച ദൈവമാകുന്നു, നീ എനിക്കുള്ളവൻ തന്നെ. നീ വെള്ളത്തിൽ കടക്കുമ്പോൾ ഞാൻ നിന്നോട് കൂടെയുണ്ട്. നീ നദികളിൽ കൂടി കടക്കുമ്പോൾ അവ നിന്റെ മീതെ കവിയുകയില്ല. ജീവിതത്തിൻ്റെ ഏത് സാഹചര്യങ്ങളിലും അത് കൂരിരുൾ താഴ്വര ആയിക്കൊള്ളട്ടെ, അത് അഗ്നി ജ്വാലകളുടെ ഇടയിലൂടെ ആയാലും അവിടെ നാലാമനായിട്ട് പ്രത്യക്ഷപ്പെടുവാൻ കഴിവുള്ള ഒരു ദൈവമാണ് നമ്മെ വിളിച്ചിറക്കിയത്. അവൻ നമ്മുടെ ജീവിത പടക് അക്കരെ എത്തിക്കുവാൻ കഴിവുള്ള കർത്താവാണ്. അതുകൊണ്ട് ജീവിതത്തിൻ്റെ ഇളകി മറിഞ്ഞ സാഹചര്യത്തിൽ നാം ഒരിക്കലും ഭയപ്പെടേണ്ട. നാം പുറപ്പാട് പുസ്തകം അതിൻ്റെ 14 അധ്യായത്തിൽ വരുമ്പോൾ അവിടെ ഇസ്രായേൽ മക്കൾ അവരുടെ ജീവിതയാത്രയിൽ അവർ ചെങ്കടലിൻ്റെ മുമ്പിൽ വന്നു. ആ സമയത്ത് അവരാകെ ഭയപ്പെട്ടു, എങ്ങനെ ഈ ചെങ്കടലിനെ മറികടക്കാൻ കഴിയും, കാരണം പിന്നിൽ ഫറവോന്റെ സൈന്യം അവരെ ആഞ്ഞ് അടുക്കുകയാണ്. ഈ സാഹചര്യത്തിൽ അവർ മോശയോട് സന്നദ്ധയിൽ വന്ന് അവർ നിലവിളിക്കുമ്പോൾ അവിടെ മോശ ധൈര്യത്തോടു കൂടെ പറയുകയാണ്, ഭയപ്പെടേണ്ട, ഉറച്ചു നിൽപ്പിൻ, യഹോവ ഇന്ന് നിങ്ങൾക്ക് ചെയ്യുവാനിരിക്കുന്ന രക്ഷ കണ്ടുകൊള്ളുവിൻ, നിങ്ങൾ ഇന്ന് കണ്ടിട്ടുള്ള മിസ്രയേം വരെ ഇനി ഒരു നാളും കാണുകയില്ല. അക്ഷരാർത്ഥത്തിൽ അതവിടെ സംഭവിക്കാനിടയായിത്തീർന്നു. നാം അവിടെ വായിക്കുന്നുണ്ട്, മോശ കൈനീട്ടി അവിടെ വെള്ളം രണ്ടായി വിഭജിച്ച്, നാം വായിക്കുന്നത്, മതിൽ പോലെ ചിറ പോലെ ഇരുഭാഗത്തും വെള്ളം അവിടെ നിൽക്കുവാൻ തൊക്കൊണ്ടും ഇടയായിത്തീർന്നു. അതിൻ്റെ നടുവിലൂടെ ഉണങ്ങിയ നിലത്തിലൂടെ ഇസ്രായേൽ മക്കൾ അക്കരെ കടക്കുവാൻ തൊക്കൊണ്ടും ഇടയായിത്തീർന്നു. നമുക്കൊരു പക്ഷേ നമ്മുടെ ബുദ്ധിക്ക് അത് ചിന്തിപ്പാൻ തൊക്കൊണ്ടും അത് ഒരു പക്ഷെ കഴിയില്ലായിരിക്കാം. പക്ഷേ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. നീ വെള്ളത്തിൽ കൂടി കടന്നാലും, നീ തീയിൽ കൂടെ കടന്നാലും, നീ ജീവിതത്തിൻ്റെ ഏത് സാഹചര്യത്തിലൂടെ കടന്നു പോയാലും നാം തണ്ട് വലിച്ച് വലയുന്നത് കാണുന്ന ഒരു കർത്താവുണ്ട്. നമ്മുടെ ഞെരുക്കങ്ങളെ കാണുന്നൊരു ദൈവമുണ്ട്. നമ്മുടെ വേദനകളെ കാണുന്നൊരു കർത്താവുണ്ട്. നമ്മുടെ ഇല്ലായ്മകളെ കാണുന്ന, നമ്മുടെ രോഗങ്ങളെ കാണുന്ന, നമ്മുടെ ഭാവിയെ കാണുന്ന, നമ്മുടെ കുഞ്ഞുങ്ങളുടെ അവസ്ഥകളെ കാണുന്ന, അവരുടെ നിലവിളി കേൾക്കുന്ന ഒരു കർത്താവുണ്ട്. നാം ഹാഗാറിൻ്റെ ജീവിതം വായിക്കുമ്പോൾ അവിടെ നാം കാണുന്നത്, ഹാഗാർ ഉൽപ്പത്തി പുസ്തകത്തിൽ നാം വായിക്കുമ്പോൾ 21 അധ്യായത്തിലെ ബേർശേബ മരുഭൂമിയിൽ ഉഴന്നു നടക്കുന്ന ഒരു ഹാഗാറിനെ കുറിച്ച് വായിക്കുന്നുണ്ട്. അവിടെ അബ്രഹാം ഹാഗാറിൻ്റെ തോളിൽ ഒരു തുരുത്തി വെള്ളവും, എത്ര അപ്പം എന്ന് പറയുന്നില്ല, അപ്പവും കൊടുത്ത് വിട്ടു എന്ന് പറയുന്നു. പക്ഷേ ആ വെള്ളം കഴിഞ്ഞു. ഹാഗാർ കുഞ്ഞിൻ്റെ മരണം കാണേണ്ട എന്ന് പറഞ്ഞ് ഒരു അമ്പിൻപാട് ദൂരത്തിരുന്ന് കരയുകയാണ്. എന്നാൽ അവിടെ ആകാശത്ത് നിന്നും ദൈവത്തിൻ്റെ ദൂതൻ ഹാഗാറിനെ വിളിച്ചു പറയുകയാണ്, നീ ഭയപ്പെടേണ്ട, ബാലൻ ഇരിക്കുന്നിടത്ത് നിന്നും അവൻ്റെ നിലവിളി ദൈവം കേട്ടിരിക്കുന്നു. ഹാഗാറിനെ കരുതിയ കർത്താവ് അവൻ നമ്മെ കരുതുവാൻ തക്കോണം കരുത്തുള്ള ദൈവമാണ്. നമ്മുടെ കണക്കുകൂട്ടലുകൾ, മനുഷ്യൻ നമുക്ക് വേണ്ടി ചെയ്യുന്ന സഹായങ്ങൾ, അതൊക്കെ ഈ അബ്രഹാം കൊടുത്തയച്ച ഒരു തുരുത്തി വെള്ളം പോലെയുള്ളൂ. അതൊക്കെ പെട്ടെന്ന് തീർന്നു പോകും. പക്ഷേ
ആകാരിന് വേണ്ടി ദൈവം ഒരുക്കിയത് ഒരു തുരുത്തി വെള്ളമല്ല, ഒരു നീരുറവയാണ്. എന്ന് സ്നേഹിതരെ, നമ്മുടെ ജീവിതത്തിന്റെ ഏകാന്തതകളിൽ നമ്മൾ ദൈവസന്നിധിയിൽ നമ്മുടെ കണ്ണുകളെ ഉയർത്തുമ്പോൾ വായിക്കുന്ന അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോകുവാൻ സമ്മതിക്കാത്ത കർത്താവ്. നാം യഹോവയെ വാസ്തവമായിട്ട് കാത്തിരിക്കുന്ന ആളുകളാണെങ്കിൽ അവൻ നമ്മുടെ അവസ്ഥ, നമ്മുടെ നീറുന്ന അവസ്ഥകളിൽ നമ്മിലേക്ക് ചാഞ്ഞു വന്ന് നമ്മുടെ നിലവിളി കേൾക്കുന്ന ഒരു കർത്താവ്. ശേവ 45 നാലാം വാക്യത്തിൽ വായിക്കുമ്പോൾ, നീ എന്നെ അറിയാതിരിക്കെ ഞാൻ നിന്നെ പേർ ചൊല്ലി വിളിക്കുക മാത്രമല്ല, ഓമന പേര് ചൊല്ലി വിളിച്ച കർത്താവ്. നമുക്കറിയാം, നമുക്ക് മറ്റുള്ളവരുടെ പേര് എല്ലാവരുടെ പേരും ഓർത്തിരിക്കാൻ കഴിയില്ല. എന്നാൽ നമ്മുടെ കർത്താവ് നമ്മെ എല്ലാവരെയും ഓർക്കുന്ന ഒരു കർത്താവ്, ചെറിയവരെയും വലിയവരെയും ഒരുപോലെ അനുഗ്രഹിക്കുന്ന കർത്താവ്, നമ്മെ എല്ലാവരെയും ഓർക്കുന്ന ഒരു ദൈവം. അതുകൊണ്ട് നാം കലങ്ങിപ്പോകേണ്ട, നാം വിചാരപ്പെടേണ്ട, നമ്മെ കരുതുവാൻ കരുത്തുള്ള ഒരു കർത്താവുണ്ട്. നാം സങ്കീർത്തനങ്ങളിൽ വായിക്കുന്ന മൃഗങ്ങൾക്കും കരയുന്ന കാക്കക്കുഞ്ഞുങ്ങൾക്കും അതതിൻ്റെ ആഹാരം കൊടുക്കുന്ന ദൈവമാണ് എന്ന് പറഞ്ഞാൽ, ഒരു കാക്കയ്ക്ക് വേണ്ട ഭക്ഷണമല്ല മറ്റൊരു ജീവിക്ക് വേണ്ടത്, എന്നാൽ ഓരോന്നിനും അതതിൻ്റെ ആഹാരം കൊടുക്കുന്ന ഒരു കർത്താവ്. ഈ വചനം നമുക്ക് മുറുകെ പിടിക്കാം. നമ്മുടെ ജീവിതയാത്രയിൽ ആ കർത്താവിൽ നമുക്ക് ആശ്രയിക്കാം, അവനിൽ നമുക്ക് അടുത്തിരിക്കാം. അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിപ്പാൻ സംഗതി വരാത്ത കർത്താവ് നമ്മളെ അക്കരെ എത്തിക്കും എന്നുള്ളത് ആ വിശ്വാസത്തോടെ, ആ ധൈര്യത്തോടെ ഇന്ന് പൽക്കാലം നമുക്ക് ദൈവസന്നിധിയിൽ നമ്മെ തന്നെ സമർപ്പിക്കാം. ദൈവം ഈ വചനങ്ങളാൽ നമ്മെ ആശ്വസിപ്പിക്കുകയും ധൈര്യപ്പെടുത്തുകയും ചെയ്യുമാറാകട്ടെ.